അപ്പം കപ്പയും റെഡിയായി, മീൻകറിയും റെഡിയായി. നമുക്ക് ഇലയിലോട്ട് വിളമ്പാം. ഇന്ന് നമുക്ക് കപ്പയും മീനും ഉണ്ടാക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഏകദേശം 300 ഗ്രാം മീനാണുള്ളത്. അതെങ്ങനെ കറി വെക്കാൻ നോക്കാം. ഉപ്പത്തൊരു ചട്ടി വെക്കുക. ചട്ടി നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായി തിളച്ച് വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് കടുക് ഇടുക. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് ഉലുവ ഇടുക. പൊട്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് 1 സ്പൂൺ ഇഞ്ചി, 1 സ്പൂൺ വെളുത്തുള്ളി, കുറച്ച് കരിയാപ്പിലയും കൂടി ഇടുക. നന്നായിട്ട് മൂപ്പിക്കുക. 300 ഗ്രാം ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അതിന് വേണ്ട അരപ്പ് റെഡിയാക്കാം. ഏകദേശം 2 സ്പൂൺ ഇരിയൻ മുളകാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം 1/4 സ്പൂൺ തൊട്ട് 1 സ്പൂൺ വരെ എരിവുള്ള മീൻ മുളക് പൊടി, ഒരു നുള്ള് മഞ്ഞപ്പൊടിയും കൂടി ഇടുക. ഇതിച്ചിരി വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഏകദേശം മിക്സായിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി തീ ശകലം കുറച്ച് വെക്കുക. അതിലേക്ക് മിക്സ് ഇടുക. ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. മൂത്ത് വരുമ്പോഴത്തേക്ക് കുടമ്പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം 1-3 ചള ഇഷ്ടത്തിനനുസരിച്ച് പുളി ചേർക്കുക. ഈ വെള്ളത്തോടു കൂടി ഇതിലേക്ക് ഒഴിക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കും. ഉപ്പ് നോക്കിയിട്ട് ഈ സമയത്ത് വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കും. ഇത് നന്നായിട്ട് തിളയ്ക്കണം. ഇപ്പം ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വെക്കണം, നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടി. മീൻ്റെ അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് വൃത്തിയായി കഴുകി വെച്ച മീൻ ഈ ഇതിലേക്കിടാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് മൂടി വെച്ച് ഏകദേശം 1-10 മിനിറ്റ് ഇത് നന്നായിട്ട് വേവിക്കുക. ഇടയ്ക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കണം. ഇനി തവി ഇട്ട് ഇളക്കരുത്. മീൻ്റെ ചാറൊക്കെ വെത്തി മീൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു തണ്ട് കരിയാപ്പില ചുറ്റിച്ച് കൊടുക്കുക. മീൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് കപ്പ ഉണ്ടാക്കാം. കഴുകി കൊത്തി ഉറക്കി വെച്ചിരിക്കുന്ന കപ്പയാണിത്. ഇത് ഏകദേശം 1 കിലോ ഉണ്ട്. അതിലേക്ക് കപ്പയുടെ നികക്ക് വെള്ളം ഒഴിക്കുക.
അടുപ്പത്ത് വെച്ച് നന്നായിട്ട് വേവിച്ചിടുക. ഇത് നന്നായിട്ട് തിളച്ച് വെന്ത് വരട്ടെ. നേരത്തേക്ക് നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഇപ്പം കപ്പ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിടാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കും. കുറച്ചുകൂടെ വേഗാനുണ്ട്, മൂടിച്ച് ഇനി ഇതിന് അരപ്പിന് വേണ്ട സാധനങ്ങളാണ്. ഏകദേശം അരമുറി തേങ്ങയുണ്ട്, രണ്ട് ചുവന്നുള്ളി, രണ്ട് പച്ചമുളക്. അതൊക്കെ എരിവൊക്കെ ആവശ്യത്തിന് ചേർക്കാം. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതൊന്നും ഒത്തിരി അറിയില്ല, ഇതൊന്ന് ഒതുക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരകല്ലിൽ വെച്ച് ഒതുക്കിയെടുത്തുകൊണ്ട് വരാം. അല്ല, മിക്സിക്കകത്താണെങ്കിൽ ആദ്യം ഉള്ളിയും പച്ചമുളകും ഒന്ന് ചെറുതായിട്ട് കറക്കിയ ശേഷം തേങ്ങയും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയുടെ ഇട്ട് ഒന്ന് ചെറുതായിട്ട് കറക്കിയെടുത്ത് ഒത്തിരി അങ്ങ് അരിഞ്ഞു പോകരുത്. കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളം നന്നായിട്ട് ഊറ്റിയെടുക്കുക. കപ്പയിലെ വെള്ളം നന്നായിട്ട് ഊറ്റിയെടുത്ത് ഈ സമയത്ത് കപ്പയ്ക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കണം. ഇനിയിപ്പോൾ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ അരപ്പിൻ്റെ കൂടെ കുറച്ചകലം ഉപ്പ്, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഈ അരപ്പ് കത്തിച്ച് ഇപ്പോൾ അരച്ചുകൊണ്ട് വന്ന അരപ്പ് ഈ കപ്പയ്ക്കകത്തോട്ട്, ഊറ്റി വെച്ചിരിക്കുന്ന കപ്പയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. അരപ്പ് വേകാൻ വേണ്ടി ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. തീ കുറച്ച് വെക്കുക. അരപ്പൊന്ന് ആദ്യം വരുന്നിടം വരെ ഒന്ന് മൂടി വെച്ച് അരപ്പൊക്കെ നന്നായിട്ട് ആവി കയറി നമുക്ക് ഇളക്കാം. നന്നായിട്ട് ഈ അരപ്പുമായിട്ട് കൂട്ടി യോജിപ്പിക്കുക. ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനിയിപ്പം പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയിട്ട് മാറ്റാം. ഇനി കുറച്ചും കൂടെ ടേസ്റ്റ് വേണമെങ്കിൽ കടുക് കൂട്ടിക്കുക. അതിനായിട്ട് ചീനച്ചട്ടി അടുപ്പ് വെച്ച് ചട്ടി നന്നായിട്ട് ചൂടായി കഴിയുമ്പം വെളിച്ചെണ്ണ ഒഴിച്ചു ഒരു സ്പൂൺ മതി. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പം കുറച്ച് കടുക് ഇട്ടു. കടുക് നന്നായിട്ട് പൊട്ട് വരുമ്പം ചുവന്നുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് ചുവന്നുള്ളിയും രണ്ട് പച്ചമുളകും ഒരു കുറച്ച് കറിവേപ്പില. അപ്പം കപ്പയും റെഡിയായി, മീൻകറിയും റെഡിയായി. ഇനി നമുക്ക് ഇലയിലോട്ട് വിളമ്പാം. നമ്മൾ കടുക് പൊട്ടിച്ച് ഉള്ളിയും മുളകും കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോ കാണാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.